നമസ്കാരം. കേരള പോലീസിലെ ഏറ്റവും ജനകീയനായ മേധാവികളിൽ ഒരാളാണ് പി വിജയൻ. നമുക്കെല്ലാം അറിയാം അദ്ദേഹം ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും സർവീസിലേക്ക് മടങ്ങി വരുന്നതുമായി ബന്ധപ്പെട്ട് അതിനുള്ള കളമൊരുങ്ങുന്നതായിട്ടാണ് വാർത്തകൾ. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിനായി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാർ സർവീസിലെ സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ ഇത് വിലയിരുത്തുന്നതിനായി ഒരു സമിതിയെ നിയോഗിക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു അധ്യക്ഷനായ സമിതിയിൽ മുതിർന്ന IAS ഉദ്യോഗസ്ഥരായ ബിശ്വനാഥ് സിൻഹ, ശാരദ മുരളീധരൻ, KR ജ്യോതിലാൽ തുടങ്ങിയവർ അംഗങ്ങളാണ്. ഈ സമിതിയിൽ ചീഫ് സെക്രട്ടറിയുടെ നിലപാട് വളരെ നിർണായകമാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഒരുപക്ഷെ പി വിജയന് അനുകൂലമാകാൻ തന്നെയാണ് സാധ്യത റിപ്പോർട്ട്. കാരണം അദ്ദേഹത്തെ ഈ സസ്പെൻഷൻ കാലയളവിൽ അദ്ദേഹം ഒരു തരത്തിലുമുള്ള അച്ചടക്ക ലംഘനം നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന്. അദ്ദേഹം ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും അഭിമുഖം നൽകുകയോ അല്ലെങ്കിൽ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് പരസ്യപ്രസ്ഥാനം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കാര്യങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമാകാൻ തന്നെയാണ് സാധ്യത. എലത്തൂർ തീവപ്പ് കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പി വിജയനെ സസ്പെൻഷൻ നേരിടേണ്ടി വന്നത്. എലത്തൂർ തീവപ്പ് കേസിലെ പ്രതിയെ മഹാരാഷ്ട്രയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന വഴി ആ അന്വേഷണ ടീമിൽ അംഗമല്ലാതിരുന്ന പി വിജയൻ ആ ടീം അംഗങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു, ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ളതായിരുന്നു പരാതി. മാത്രമല്ല അന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാതൃഭൂമി ന്യൂസ് സംഘത്തിൻ്റെ എതിരെയും പോലീസ് കേസെടുത്തിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, പി വിജയനോട് ഒരുപക്ഷെ ഈ ഒരു കാര്യത്തിൻ്റെ മേലാണോ അതോ വ്യക്തിപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ വൈരാഗ്യങ്ങളാണോ ആ സർക്കാരിനെ അദ്ദേഹത്തിനെതിരെ നീങ്ങാൻ പ്രേരിപ്പിച്ചത് എന്നാണ്. നമുക്ക് തന്നെ അറിയാം മോൻസൺ മാവുങ്കലിൻ്റെ ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ എത്ര IPS ഉദ്യോഗസ്ഥന്മാരാണ് ഈ മോൻസൺ മാവുങ്കലിൻ്റെ അതിഥികളായി തങ്ങിയതും സർക്കാർ വാഹനങ്ങളും സർക്കാർ സംവിധാനങ്ങളും വരെ ഇയാൾ ഉപയോഗിച്ചതും. അവർക്കാർക്കും നൽകാത്ത സസ്പെൻഷൻ എന്തുകൊണ്ട് പി വിജയനെ നൽകി എന്ന് ചോദിക്കുമ്പോൾ അതിലൊരുപാട് കാരണങ്ങളുണ്ട്. പി വിജയനെ കുറിച്ച് നമുക്കറിയാം, താൻ ഇരുന്ന സ്ഥാനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം വളരെ തൻ്റെ വ്യക്തിത്വം അവിടെ എല്ലാം പ്രദർശിപ്പിക്കുകയും ഒരുപാട് നൂതനമായ കാര്യങ്ങൾ, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, പുതിയ നവീനമായ ഒരുപാട് കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്ത് വളരെ സമാധാനക്കാരനായ, എല്ലാ കാര്യത്തിനും ഒരു സമാധാനത്തിൻ്റെ പാതയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, ഈ അടിച്ചമർത്തൽ രീതിയിൽ കാര്യങ്ങൾ നേരിടുന്ന പോലീസ് ശൈലിയോട് ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ് പി വിജയൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ജനസമ്മതി കിട്ടുന്നു എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ പി വിജയൻ ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്ന് സ്വാഭാവികം കേരളത്തിലെ ഭരണകൂടവും CPM ഒക്കെ തെറ്റിദ്ധരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, നമ്മുടെ തൊട്ടായൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ കർണാടക കേഡറിലെ IPS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, അതുപോലെ ജനകീയനുമായിരുന്നു. അങ്ങനെ അദ്ദേഹം IPSൽ നിന്ന് രാജിവെച്ച് തമിഴ്നാട്ടിലേക്ക് എത്തുന്നു, അവിടെ BJPയുടെ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ ഭംഗിയായി BJPയെ അവിടെ ആ എല്ലാ പ്രൊഫഷണൽ രീതിയിൽ നയിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. കേരളത്തിൽ പി വിജയൻ ഒരുപക്ഷെ ജോലി IPS രാജിവെച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നും അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നൊക്കെ എങ്ങനെയോ കേരളത്തിലെ ഇടതുപക്ഷ നേതൃത്വം ധരിച്ചിരുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കാർക്കും തന്നെ അറിയില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പരിപാടിയിലേക്ക് ഈ മൻ കി ബാത്തിൻ്റെ ടീം ക്ഷണിക്കുന്നത്. ഇതിന് അദ്ദേഹം സർക്കാരിൻ്റെ അനുമതി തേടിയിരുന്നത്. കാരണം IPS ഉദ്യോഗസ്ഥന്മാർക്കും IAS ഉദ്യോഗസ്ഥന്മാർക്കും ഒരുത്തരം പരിപാടി പങ്കെടുക്കണമെങ്കിൽ പോലും അത് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി ആവശ്യമുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് പി വിജയൻ ഈ സംസ്ഥാന സർക്കാരിൻ്റെയും CPMൻ്റെയൊക്കെ തന്നെ നോട്ടപ്പുള്ളിയായി മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു സന്ദർഭം ഒത്തുവന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ നേരിൽ നടപടിയെടുത്തു എന്ന് തന്നെ വേണം കരുതാൻ. കാരണം കേരളത്തിൽ അത് വളരെ പലരും ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയർത്തിയിരുന്നു. പക്ഷേ സർക്കാരിൻ്റേതായ തീരുമാനങ്ങളെടുക്കാം, ആരെ മേലും ആണെങ്കിലും അവർക്ക് നടപടിയെടുക്കാം, ഇതൊക്കെ ചെയ്യാം. നമുക്ക് തന്നെ അറിയാം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ IAS ഉദ്യോഗസ്ഥന്മാരൊരാളായിരുന്നു MKK നായർ, FACTയുടെ MD ആയിരുന്ന, FACT ഇന്നത്തെ നിലയിലേക്ക് വലിയ നിലയിലേക്ക് ഉയർത്തിയ മനുഷ്യൻ. അതുപോലെ ഫിലാ സ്റ്റീൽ പ്ലാന്റിൻ്റെ ആ വിജയത്തിന് മുന്നിൽ പ്രവർത്തിച്ച അങ്ങനെ വളരെ മിടുക്കനായിരുന്ന MKK നായർ ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയായി അദ്ദേഹം റിട്ടയർ ചെയ്യേണ്ട വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെയാണ് 15 വർഷത്തോളം സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തുകയും പിന്നീട് അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ പദവികളും ഇല്ലാതാക്കുകയും ചെയ്തതും നമ്മുടെ രാജ്യത്ത് തന്നെയാണ്. ഒരു സർക്കാരിന് വേണമെങ്കിൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ എന്തുമാത്രം ദുരിതത്തിലാക്കുക അല്ലെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊന്നായിരുന്നു MKK നായരുടെ കേസ്. ഇവിടെ ഏതായാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോപണങ്ങൾ അഴിമതി ആരോപണങ്ങളോ ഒന്നുമില്ല. കേവലം ഇത്തരത്തിലുള്ള ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മേൽ നടപടിയെടുത്തതെന്ന് വേണം നമ്മൾ കരുതാൻ. എന്തായാലും
വലിയ താമസമില്ലാതെ ഈ സമിതി യോഗം ചേർന്ന് അവരുടെ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്നും അങ്ങനെ പി വിജയൻ വീണ്ടും കൂടുതൽ വീരത്തോടുകൂടി കേരള പോലീസിൽ തിരിച്ചെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കേരള പോലീസിൽ പി വിജയനെ പോലെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ വളരെ അപൂർവമാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. പി വിജയൻ എപ്പോഴും ജനപക്ഷത്ത് തന്നെയാണ് നിന്നിരുന്നത്.